ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, കഴിഞ്ഞ പാർട്ടോടുകൂടി സൂറത്തുൽ ബലദിൻ്റെ 20 ആയത്തുകൾ നമ്മൾ പൂർണ്ണമായും പഠിക്കുകയുണ്ടായി. എല്ലാവരും പഠിച്ചിട്ടുണ്ടോ എന്ന് കരുതുകയാണ്. ഇൻഷാല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു പുതിയ അധ്യായമാണ്. വിശുദ്ധ ഖുർആനിലെ 89-ാമത്തെ അധ്യായമാണ്. 89-ാമത്തെ സൂറത്താണ്. ഈ സൂറത്തിൽ 30 ആയത്തുകളുണ്ട്. മക്കയിലാണ് ഈ സൂറത്ത് അവതരിക്കുന്നത്. സൂറത്തിൻ്റെ പേര് അൽ ഫജർ എന്നാണ്. സൂറത്തുൽ ഫജർ, സൂറത്തുൽ ഫജർ. ഫജർ എന്ന് പറഞ്ഞാൽ പ്രഭാതം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇൻഷാല്ലാ ഈ സൂറത്തിൻ്റെ ആദ്യത്തെ 4 ആയത്തുകൾ ഇൻഷാല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ആദ്യത്തെ 4 ആയത്തുകൾ ബോർഡിൽ ഞാൻ ആയത്തുകൾ എഴുതിയിട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ആദ്യമായിട്ട് ഖുർആൻ എടുത്ത് മുന്നിൽ വയ്ക്കുക. ഒതോടുകൂടി ഖുർആൻ്റെ മുന്നിലിരിക്കുക. നമ്മൾ ഖുർആൻ്റെ ക്ലാസ്സാണ് പഠിക്കുന്നതും കേൾക്കുന്നതുമൊക്കെ. നോട്ട്ബുക്കും പേനയും കൂടെ നിർബന്ധമായിട്ട് നിങ്ങൾ കരുതിയിരിക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊന്ന് ഓതാം. എല്ലാവരും ഖുർആനിലേക്ക് ശ്രദ്ധിച്ചിരിക്കുക. بسم الله الرحمن الرحيم والفجر وليال عشر والشفع والوتر والليل إذا يسر صدق الله العظيم. ഇതാണ് സൂറത്തുൽ ഫജറിന്റെ തുടക്കത്തിലെ ആദ്യത്തെ 4 ആയത്തുകൾ. സൂറത്തുൽ ഫജറിൻ്റെ ആദ്യത്തെ 4 ആയത്തുകൾ. വൽ ഫജ്ർ, ഒന്നാമത്തെ ആയത്ത്. വലയാലിൻ അശ്ർ, രണ്ടാമത്തെ ആയത്ത്. വശ്ശഫ്ഇ വൽ വത്ർ, മൂന്നാമത്തെ ആയത്ത്. വല്ലൈലി ഇദാ യസ്ർ, നാലാമത്തെ ആയത്ത്. സൂറത്തുൽ ബലദിൻ്റെ സൂറത്തുൽ ഫജറിൻ്റെ ആദ്യത്തെ 4 ആയത്തുകൾ ഒരിക്കൽ കൂടി ഓതിത്തരാം. بسم الله الرحمن الرحيم والفجر وليال عشر والشفع والوتر والليل إذا يسر صدق الله العظيم. ഇതാണ് സൂറത്തുൽ ഫജറിൻ്റെ ആദ്യത്തെ 4 ആയത്തുകൾ. ഇനി ഇൻഷാല്ലാ നമുക്ക് ഈ ആയത്തുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്കൊന്ന് പോകാം. ആദ്യമായിട്ട് ഒന്നാമത്തെ ആയത്ത്. വൽ ഫജ്ർ, വൽ ഫജ്ർ, വൽ ഫജ്ർ, ഫജ്ർ. ഈ ആയത്ത് ഓതി നിർത്തേണ്ടത് ഇങ്ങനെയാണ്, വൽ ഫജ്ർ. ഇവിടെ നിയമമെന്ന് പറയുന്നത് ജീവൻ അക്ഷരത്തിന് സുക്കൂന് വന്നു. ജീമൻ അക്ഷരത്തിന് സുക്കൂന് വന്നു. നമുക്കറിയാം ജീം എന്ന് പറയുന്ന അക്ഷരം കുത്തുബജദ്ദിൻ്റെ അക്ഷരമാണ്. അതുകൊണ്ട് ഇവിടെ നിർബന്ധമായിട്ടും കൽക്കല ചെയ്യുക, നിർബന്ധമായിട്ടും കൽക്കല ചെയ്യുക. വൽ ഫജ്ർ. എന്നാൽ റാ എന്ന അക്ഷരത്തിന് കൽക്കല ചെയ്യാൻ പാടില്ല. വൽ ഫജ്രി എന്നാണ്, റാ ഇന് കസറാണ്. പക്ഷേ വഖഫ് ചെയ്യുമ്പോൾ ഇവിടെ റാ ഇന് സുക്കൂന് കൊടുത്തായിരിക്കണം വഖഫ് ചെയ്യേണ്ടത്. വൽ ഫജ്ർ. പക്ഷേ അങ്ങനെ പറയുമ്പോൾ തന്നെ റാ ഇൻ്റെ സുക്കൂനിനെ വൽ ഫജ്ർ എന്ന് പറയാൻ പാടില്ല. വൽ ഫജ്ർ. റാ കേൾക്കുകയും വേണം, അതിനോടൊപ്പം തന്നെ റായിൻ്റെ സുക്കൂനിനെ അമർത്താതെ ഉച്ചരിക്കുകയും ചെയ്യണം. വൽ ഫജ്ർ, വൽ ഫജ്ർ. ഇവിടെ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ റായിന് സുക്കൂന് വരുന്നു. ഇവിടുത്തെ റായിൻ്റെ ഒരു നിയമമുണ്ട്. റായിന് സുക്കൂൻ, തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് സുക്കൂൻ, തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് സുക്കൂൻ. തൊട്ട് മുമ്പുള്ള അക്ഷരം യാ അല്ല. യാ അല്ലാത്ത അക്ഷരത്തിന് സുക്കൂന് വരികയും അതിനു മുമ്പ് ഫത്തഹ വരികയും ചെയ്തതുകൊണ്ട് റായെ ഖനപ്പിക്കുക എന്ന് പറഞ്ഞ് റായുടെ ഒരു നിയമമുണ്ട്. ആ നിയമം എങ്ങനെയാണ് ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. സുക്കൂനുള്ള റായിന് മുമ്പ് യാ അല്ലാത്ത അക്ഷരം സുക്കൂനായി വരികയും അതിനു മുമ്പ് ഫത്തഹോ ലമ്മോ വന്നാൽ, ഇവിടെ ഫത്തഹാണ് വന്നിരിക്കുന്നത്, വരികയും ചെയ്താൽ റായെ ഖനപ്പിച്ച് ഉച്ചരിക്കുക. അപ്പോൾ ഇവിടെ റായിന് സുക്കൂനാണ് വഖഫ് ചെയ്തപ്പോൾ റായിന് സുക്കൂന് കിട്ടി. തൊട്ട് മുമ്പുള്ള അക്ഷരം ജീമാണ്, യാ അല്ല. ജീമിന് സുക്കൂന് വന്നു. അതിനു മുമ്പുള്ള അക്ഷരം ഫായാണ്, ഫായിന് ഫതഹ വന്നു. റായെ ഖനപ്പിച്ച് ഉച്ചരിക്കുക. ഇവിടെ റായിൻ്റെ നിയമമുണ്ട്. അതുപോലെ തന്നെ ജീമിന് സുക്കൂൻ വന്നു, കൽക്കല ചെയ്യുക. വൽ ഫജ്ർ, ഒന്നാമത്തെ ആയത്ത്. രണ്ടാമത്തെ ആയത്ത്. വലയാലിൻ അശ്ർ, വലയാലിൻ അശ്ർ, വലയാലിൻ, വലയാലിൻ അശ്ർ. ഇവിടെയും റായിൻ്റെ നിയമം തന്നെയാണ്. അശ്ർ എന്നാണ്, അഷ്രിൻ എന്നാണ്. റായിന് കസർ തൻവീനാണ്. ഒന്നാമത്തെ വാക്കിൽ റായിന് കസറായിരുന്നു. രണ്ടാമത്തെ വാക്കിൽ, രണ്ടാമത്തെ ആയത്തിലെ അഷർ എന്ന വാക്കിൽ, എന്ന പദത്തിൽ റായിന് കസർ തൻവീനാണ് വന്നിരിക്കുന്നത്. കസർ വന്നാലും കസർ തൻവീന് വന്നാലും ശരി, റായിന് സുക്കൂന് കൊടുക്കും.
റായിന് സുക്കൂന് കൊടുക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ അതേ നിയമം തന്നെയാണ് ഇവിടെ. സുക്കൂനുള്ള റായിന് മുമ്പ് യാ അല്ലാത്ത അക്ഷരം സുക്കൂനായി വരിക. ഇവിടെ യാ അല്ലാത്ത അക്ഷരമാണ് സുക്കൂനായി വന്നിരിക്കുന്നത്. ആ അക്ഷരം ഷീനാണ്, ഷീന് സുക്കൂനാണ്. അതിനു മുമ്പുള്ള അക്ഷരം ഐനാണ്, ഐന് ഫത്ഹ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയും റായെ ഖനപ്പിക്കുക. ഇപ്പോൾ വൽ ഫജർ എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ ഇവിടെയും പറയുക. റായിൻ്റെ നിയമം വൽ ഫജർ വലയാലിൻ അശ്ർ അശ്ർ. വൽ ഫജർ എന്ന വാക്കിൽ ജീമിനെ നമ്മൾ കൽക്കല ചെയ്തു, കാരണം ജീം കുത്തുബജ, ജീം എന്ന അക്ഷരം കുത്തുബജത്തിൻ്റെ അക്ഷരമാണ്. എന്നാൽ വലയാലിൻ അശ്ർ എന്ന പദത്തിൽ ഷീനിനെ കൽക്കല ചെയ്യാൻ പാടില്ല, കാരണം ഷീൻ എന്ന് പറയുന്ന അക്ഷരം കുത്തുബജത്തിൻ്റെ അക്ഷരമല്ലാത്തത് കൊണ്ട്. പക്ഷേ റായിൻ്റെ ബാക്കി എല്ലാ നിയമവും ഇവിടെയും അവിടെയും രണ്ടും ഒരുപോലെയാണ്. വൽ ഫജർ വലയാലിൻ അശ്ർ അശ്ർ വലയാലിൻ അശ്ർ. റായുടെ ഉച്ചാരണം കേട്ടിരിക്കുക. റായുടെ ഉച്ചാരണം കേൾപ്പിക്കാതെ വലയാലിൻ അഷ് എന്ന് പറയുന്നത് ശരിയല്ല. അതുപോലെ തന്നെ വലയാലിൻ അഷർ എന്നും പറയാൻ പാടില്ല. ഇത് രണ്ടിനും മധ്യമായിട്ടുള്ള ഒരു നിലപാടായിരിക്കണം റായോട് നമ്മൾ കാണിക്കേണ്ടത്. വൽ ഫജർ വലയാലിൻ അഷർ അഷർ. റായുടെ ഉച്ചാരണം കേട്ടിരിക്കുക, അതിനോടൊപ്പം തന്നെ റായിൻ്റെ സുക്കൂനെ അമർത്താതിരിക്കുകയും ചെയ്യുക. ഇനി മൂന്നാമത്തെ ആയത്ത് വഷഫൈ വഷഫൈ. ഷീനാണ്, ശബ്ദുണ്ട്, കട്ടി കൂട്ടണം. വഷഫൈ വൽ വത്ർ വഷഫൈ വൽ വത്ർ. ഇവിടെ വത്ർ എന്ന വാക്ക്, ഇവിടെ റായുമായി ബന്ധപ്പെട്ട അതേ നിയമം. വൽ ഫജറിലുള്ള അൽ ഫജർ എന്ന വാക്കിലുള്ള നിയമം, അഷർ എന്ന വാക്കിലെ നിയമം, അതേ നിയമം തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ റായിന് വൽ വത്തിരി എന്നാണ്, പക്ഷേ വഖഫ് ചെയ്യുമ്പോൾ റായിന് സുക്കൂന് കൊടുത്തു, സുക്കൂന് കൊടുക്കും. ഇവിടെ സുക്കൂനുള്ള റായിന് മുമ്പുള്ള അക്ഷരം യാ അല്ല, യാ അല്ലാത്ത അക്ഷരം സുക്കൂനായി വന്നു. ഇവിടെ തായാണ് വന്നിരിക്കുന്നത്, തായിന് സുക്കൂനാണ്. അതിനു മുമ്പുള്ള അക്ഷരം വാവ്, വാവിന് ഫത്ഹ വന്നു. ഇവിടെയും റായിനെ ഖനപ്പിക്കുക. അപ്പോൾ ഉച്ചരിക്കേണ്ടത് ഇങ്ങനെയാണ്: വഷഫൈ വൽ വത്ർ വഷഫൈ വൽ വത്ർ. ഇനി നാലാമത്തെ ആയത്ത് വല്ലൈലി ഇദാ യസ്ർ വല്ലൈലി ഇദാ യസ്ർ വല്ലൈലി ഇദാ യസ്ർ. വല്ലൈൽ രാത്രി, വല്ലൈൽ ഇവിടെ ലാമിന് ശബ്ദമുണ്ട്, കട്ടി കൂട്ടുക. അതിനുശേഷം ഇദാ, ദാലിന് ശേഷം അലിഫ് വന്നിട്ടുണ്ട്, മദ്ദിൻ്റെ അക്ഷരമാണ്, ഒരു അലിഫ് നീട്ടുക. യസ്ർ, ഇവിടെ യസ്രി എന്നാണ്, റായിന് കസറാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ വഖഫ് ചെയ്യുമ്പോൾ റായിന് സുക്കൂനാണ്, വഖഫ് ചെയ്യുമ്പോൾ റായിന് സുക്കൂൻ. അപ്പോൾ ഇവിടെ റായിന് സുക്കൂന് വന്നു. തൊട്ടു മുമ്പുള്ള അക്ഷരം യാ അല്ലാത്ത അക്ഷരമാണ്, ഇവിടെ സുക്കൂനായി വന്നിരിക്കുന്നത് സീനാണ്. അതിന് മുമ്പുള്ള അക്ഷരം യാ, യാന് ഫതഹാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സുക്കൂനുള്ള റായിന് മുമ്പ് യാ അല്ലാത്ത അക്ഷരം സുക്കൂനായി വന്നു, അതിന് മുമ്പ് ഫതഹ വരികയും ചെയ്തുകൊണ്ട് ഇവിടെയും റായെ ഖനപ്പിച്ച് ഉച്ചരിക്കുക. അപ്പോൾ ഉച്ചരിക്കേണ്ടത് ഇങ്ങനെയാണ്: വല്ലൈലി ഇദാ യസ്ര വല്ലൈലി ഇദാ യസ്ര എന്നാണ് ഉച്ചരിക്കേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും പാഠം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. സൂറത്തുൽ ഫജറിലെ ആദ്യത്തെ നാലായത്തുകളാണ് നിങ്ങൾക്ക് മുമ്പാകെ ഓതപ്പെട്ടതും ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പാകെ ബോർഡിൽ എഴുതിയിടപ്പെട്ടിട്ടുള്ളതും. നല്ലതുപോലെ പഠിക്കുക, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ ആയത്തുകളിലെ റായിൻ്റെ നിയമമാണ്. ഈ നാല് സ്ഥലങ്ങളിലും വഖഫ് ചെയ്യുമ്പോൾ റായിന് സുക്കൂനാണ് വരുന്നത്. അപ്പോൾ സുക്കൂനുള്ള റായിന് മുമ്പ് ഈ അല്ലാത്ത അക്ഷരം സുക്കൂനായി വന്നിട്ടുണ്ട്, അതിന് മുമ്പ് ഫതഹ വരികയും ചെയ്തതുകൊണ്ട് ഈ നാല് സ്ഥലങ്ങളിലും റായെ ഖനപ്പിച്ച് ഉച്ചരിക്കുക. ഈ നാല് സ്ഥലങ്ങളിലും റായെ ഖനപ്പിച്ചായിരിക്കണം ഉച്ചരിക്കേണ്ടത്. ഒരിക്കൽ കൂടി ഞാനിന്ന് ഓതിത്തരാം, എല്ലാവരും ശ്രദ്ധയോടു കൂടി കേട്ടിരിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്റു വലയാലിൻ അശ്റു വശ്ശഫ്ഇ വൽ വത്റു വല്ലൈലി ഇദാ യസ്റു വല്ലൈലി ഇദാ യസ്റു. സദഖല്ലാഹുൽ അലീം. ഇതാണ് സൂറത്തുൽ ഫജറിൻ്റെ ആദ്യത്തെ നാലായത്തുകൾ. ഈ ആദ്യത്തെ നാലായത്തുകളിലെയും റായിൻ്റെ നിയമം ഒന്നു തന്നെയാണ്: സുക്കൂനുള്ള റായിന് മുമ്പ് യാ അല്ലാത്ത അക്ഷരം സുക്കൂനായി വരികയും അതിന് മുമ്പ് ഫതഹോ ലമ്മോ വന്നാൽ റായെ ഖനപ്പിക്കുക എന്ന നിയമമാണ് ഈ നാല് ആയത്തുകളിലെയും അവസാനത്തെ വാക്കിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അക്കാര്യമൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും പാഠം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും നോട്ട്ബുക്കിൽ ഈ റായിൻ്റെ നിയമം എല്ലാവരും എഴുതിയെടുക്കുക. വൽ ഫജർ, അതുപോലെ തന്നെ അഷർ, വൽ വത്ർ,
വല്ലയിലി ഇതയസർ ഈ നാല് പദങ്ങൾ നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതിയതിന് ശേഷം ഈ നാല് വാക്കുകളുടെയും നിയമങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുക. പിന്നെ വൽ ഫജർ എന്ന വാക്കിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു നിയമം എക്സ്ട്രാ ഉണ്ട്. വൽ ഫജർ ജീമിന് സുക്കൂന് വന്നു, ജീം കുത്തുബജദ്ദിൻ്റെ അക്ഷരമാണ്, കൽക്കല ചെയ്യുക എന്ന നിയമമാണ്. അതുകൊണ്ട് എല്ലാവരും അക്കാര്യം ആ റായുടെ നിയമം ഒന്ന് നല്ലതുപോലെ ശ്രദ്ധിക്കുക. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വ റഹ്മത്തുള്ളാഹി വ ബറകാത്തു.